കേരളാജംഗ്ഷന്റെ പുതിയ വ്ളോഗിലേക്ക് എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമ്മൾ ഈ ഒരു ട്രിപ്പിൽ നമ്മൾ ആൽബർട്ട പ്രൊവിൻസിലെ കാഴ്ചകളാണ് കാണുന്നത്. കാനഡയിലെ ഏറ്റവും വലിയ നാഷണൽ പാർക്കായ ബാൻഫ് നാഷണൽ പാർക്കിലൂടെ നമ്മുടെ യാത്ര ഇങ്ങനെ തുടരുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട വീഡിയോയിൽ നമ്മൾ ഇങ്ങോട്ട് ബാൻഫ് നാഷണൽ പാർക്കിലൂടെ വന്ന വഴികളും ഒക്കെയാണ് നമ്മൾ കണ്ടത്. ഇന്നിപ്പോൾ നമ്മൾ പോകുന്നത് ലേക്ക് ലൂയിസ് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. ഈ ഒരു മലമടക്കുകളുടെ ഇടയിൽ കിടക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള ലേക്കാണ് ലേക്ക് ലൂയിസ്. അപ്പോൾ അങ്ങോട്ടുള്ള യാത്രയിലാണ്. ഇപ്പോൾ നമ്മൾ അടുക്കാറായി, കുറച്ച് ദൂരം കൂടെ ഉള്ളൂ. അപ്പോൾ അവിടെ എത്തി, അവിടെ നമ്മുടെ അതിൻ്റെ പാർക്കിംഗ് ലോട്ടിൻ്റെ അടുത്ത് തന്നെയാണ്. കുറച്ച് ദൂരം നടക്കാനേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാണ്. മനോഹരമായ മലമടക്കുകളിലൂടെ നമ്മളിങ്ങനെ യാത്ര ചെയ്ത് ലേക്ക് ലൂയിസ് ലക്ഷ്യമാക്കിയാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ലേക്ക് ലൂയിസ് അടുക്കാറായി. ലിജോ ചേട്ടനാണ് ഞങ്ങളെ ഇപ്പം ഈ ഒരു സ്ഥലങ്ങളിലെല്ലാം കൊണ്ടുവന്നത്. ലിജോ ചേട്ടൻ എഡ്മണ്ടനിലാണ് താമസിക്കുന്നത്. ഈ സ്ഥലത്തൊക്കെ വന്ന് പല പ്രാവശ്യം വന്ന് നല്ല ഇവിടുത്തെ സ്ഥലങ്ങളെപ്പറ്റിയൊക്കെ നല്ല പരിചയമുള്ള ആളായതുകൊണ്ട് നമുക്ക് വേഗത്തിൽ സ്ഥലങ്ങളിലൊക്കെ എത്താൻ പറ്റുന്നുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ലേക്ക് ലൂയിസിലാണ്. ഇത് ബാൻഫ് നാഷണൽ പാർക്കിനോട് ചേർന്നിട്ടുള്ള സ്ഥലമാണ്. ഇതാണോ അതിമനോഹരമായ കുറേ മലകൾക്കിടയിലുള്ള ഒരു ലേക്കാണ്. അപ്പോൾ ഈ ലേക്ക് ലൂയിസിൻ്റെ സൈഡ് വഴി നമുക്ക് ഇവിടെ നടക്കാം. ഇതുകൊണ്ട് അവിടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ഈ ഒരു ലേക്കിൻ്റെ അതിമനോഹരമായിട്ടുള്ള കാഴ്ച. ഈ മലകൾക്കിടയിൽ കണ്ടോ വെള്ളത്തിൻ്റെ ആ കളറ് കണ്ടോ, ഇതൊരു അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. അപ്പോൾ കുറേ ആൾക്കാർ ബോട്ടിലൊക്കെ ഇതിലെ ഈ ലേക്ക് വഴി പോകുന്നുണ്ട്. ഈ ലേക്ക് ലൂയിസിലൂടെ ഇവിടെ നമുക്ക് ബോട്ട് റെൻ്റ് ചെയ്ത് നമുക്കിതിലൂടെ തുഴഞ്ഞ് ഈ ഒരു ലേക്കിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റും. മേളിലൊക്കെ മലയിലൊക്കെ മഞ്ഞ് കിടക്കുന്നുണ്ടല്ലോ, ഇത് ഉരുകി താഴേക്ക് വരുന്ന വെള്ളമാണ് ഈ ഒരു ലേക്കിൽ ഒഴുകി ചേർന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു നീല കടൽ കിടക്കുന്നുണ്ടോ, അപ്പോൾ അവിടെയൊക്കെ മഞ്ഞ് കിടക്കുന്ന നമുക്കിവിടെ നോക്കിയാൽ കാണാൻ പറ്റും. ഒരു മഞ്ഞുകാലത്തും അതുപോലെ തന്നെ സമ്മറിലും ഒരേപോലെ ആൾക്കാർ കാണാനെത്തുന്ന, ദശലക്ഷക്കണക്കിന് ആൾക്കാർ ഓരോ വർഷവും കാണാനെത്തുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ കനോയിങ്ങും ഹൈക്കിങ്ങും അങ്ങനെയുള്ള പലതരത്തിലുള്ള ആക്ടിവിറ്റീസ് ഉണ്ട്. ഇപ്പോൾ ഈ ഒരു ലേക്ക് ലൂയിസ് ബാൻഫ് നാഷണൽ പാർക്കിനോട് ചേർന്നിട്ടാണ്. ഇപ്പോൾ ഒരു 60 കിലോമീറ്റർ നമ്മൾ ബാൻഫ് ടൗണിൽ നിന്ന് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ലേക്ക് ലൂയിസിലെത്താം. ഇപ്പോൾ ഇവിടെ ധാരാളം സഞ്ചാരികൾ ഇന്ന് എത്തിയിട്ടുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ അടുത്ത് ടൂറിസ്റ്റുകൾക്ക് താമസിക്കാനുള്ള സൗകര്യമുണ്ട്. ഇതുണ്ടോ ഇവിടെ ഹോട്ടലുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ ലേക്കിലൂടെ ധാരാളം ആൾക്കാർ കനോയിങ് ചെയ്യുന്ന നമുക്ക് കാണാൻ പറ്റും. ഈ മഞ്ഞുരുകി വെള്ളം ഒരു ബ്ലൂ കളറിൽ കിടക്കുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നേരിട്ട് കണ്ടാലേ അതിൻ്റെ ഒരു ഭംഗി നമുക്ക് ശരിക്കും ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ. അത്ര മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ഈ ലേക്കിൻ്റെ സൈഡിലുള്ള വഴി വഴി നമ്മൾ നടക്കുകയാണ്. ഇതുകൊണ്ടോ ഈ ലേക്കിന് ചുറ്റും ഇങ്ങനെ നടക്കാൻ, അവിടെ വരെ നടക്കാം. ഇതിലെ നമുക്ക് ഈ സൈഡ് വഴി നടക്കാനുള്ള വഴിയുണ്ട്. അടിപൊളി സ്ഥലമാണ്. ഇതുകൊണ്ടോ ഇവിടെ ആൾക്കാർ നിന്ന്, ധാരാളം ആൾക്കാർ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇവിടെ എല്ലാം ഫുൾ ആൾക്കാരാണോ, നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ അടിപൊളി ലൊക്കേഷനാണ്. ഈ ഒരു കളറ് പ്രത്യേകം ഒരു ബ്ലൂ കളർ, അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. ഇവിടുത്തെ ഈ മലയൊക്കെ ഉണ്ടോ, മലയുടെ നടുവിലായിട്ട് ഈ ഒരു ബ്ലൂ കളറിൽ ഇങ്ങനെ വെള്ളം കിടക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ ചുറ്റുമുള്ള കാഴ്ച. ഇവിടെ ആൾക്കാർക്ക് താമസിക്കാനുള്ള ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം വീക്കെൻഡ് ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. ഈ ഒരു മലകൾക്കിടയിൽ ഇങ്ങനെ മഞ്ഞുരുകി താഴേക്ക് വെള്ളം ഒഴുകി എത്തി ഈ ഒരു ബ്ലൂ കളറിൽ കിടക്കുന്നത്. ഇപ്പോൾ ഈ ഒരു സൺലൈറ്റ് അടിച്ചിട്ട് ഇതിങ്ങനെ പ്രത്യേക രീതിയിൽ റിഫ്ലക്റ്റ് ചെയ്യുമ്പോഴത്തേക്കും ഈ മഞ്ഞിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് കാണുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു ഭംഗി നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ലേക്ക് ലൂയിസ് കഴിഞ്ഞിട്ട് അടുത്ത സ്ഥലം ലക്ഷ്യമാക്കി നമ്മുടെ യാത്ര നാഷണൽ പാർക്കിലൂടെ തുടരുകയാണ്.
നമ്മളിപ്പോൾ ബാൻഫ് നാഷണൽ പാർക്കിൽ നിന്ന് ജാസ്പർ എന്ന് പറയുന്ന സ്ഥലത്തോട്ട് പോകുന്ന വഴിയിലുള്ള കാഴ്ചകളാണിത്. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് ഒന്ന് ഫ്രഷ് ആകാൻ വേണ്ടി നിർത്തിയതാണ്. ഇത് കേട്ടോ, ഒരു ചെറിയ ഒരു റെസ്റ്റോറൻറ്റും കോഫി ഷോപ്പൊക്കെയാണ് ഈ സ്ഥലത്തുള്ളത്. ചുറ്റും മലകളാൽ ചുറ്റപ്പെട്ട സ്ഥലമാണ്. ഇതിൻ്റെ അടുത്തൊരു പുഴയൊക്കെ ഉണ്ട്. ഇതുണ്ടോ, ഇവിടെ മലകളാൽ ചുറ്റപ്പെട്ട ഒരു മനോഹര സ്ഥലത്താണ് ഈ റെസ്റ്റോറൻറ്റ് ഇരിക്കുന്നത്. ഈ പ്രദേശങ്ങളെല്ലാം വനമാണ്. ഈ നമ്മൾ യാത്ര ചെയ്യുന്ന റോഡിൻ്റെ ഇരുവശങ്ങളും വനങ്ങളാണ്. അതുകൊണ്ട് ഇവിടെ വാണിംഗ് കൊടുത്തിട്ടുണ്ട്, കരടിയൊക്കെ റോഡ് ക്രോസ് ചെയ്യാൻ സാധ്യതയുണ്ട്, അപ്പോൾ നമ്മൾ സൂക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വാണിംഗ് ബോർഡുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ജാസ്പറിലേക്കുള്ള യാത്ര തുടരുകയാണ്. ഇതുകൊണ്ടോ, ഒരു മലയടിവാരമാണ്, അടിപൊളി സ്ഥലം. ഈ ഒരു ബാൻഫ് നാഷണൽ പാർക്കിൽ നമ്മൾ കുറേ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ പോയി കാണുന്നതോടൊപ്പം തന്നെ ഈ ഒരു പാർക്കിലൂടെ ഉള്ള യാത്ര തന്നെ ഒരു പ്രത്യേക അനുഭവമാണ്. ഇത്തരത്തിലുള്ള മനോഹരമായിട്ടുള്ള ധാരാളം കാഴ്ചകൾ നമുക്ക് പോകുന്ന വഴി കാണാൻ പറ്റും. ഇതൊരു വനപ്രദേശമാണ്, ഇവിടെ കരടിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് വാണിംഗ് നമുക്ക് കൊടുത്തിട്ടുണ്ട്. ചിലപ്പം റോഡിൻ്റെ സൈഡിൽ നമുക്ക് വന്യമൃഗങ്ങളെ കാണാൻ പറ്റും. അതുകൊണ്ട് ഇതൊരു പുഴയാണ്, അതിൻ്റെ സൈഡിൽ മലകൾ, ഭയങ്കര മഞ്ഞുരുകി ഒഴുകി വരുന്ന വെള്ളം, നല്ല രസമാണ് ഈ ഒരു കാഴ്ചകൾ. ഇപ്പോൾ ഈ ഒരു നല്ലൊരു സ്ഥലം കണ്ടപ്പോൾ നമ്മൾ നിർത്തിയാണ്. അതുകൊണ്ട് ആ മലയുടെ മേൽഭാഗത്തു നിന്ന് ഒരു അരുവി ഒഴുകി ഇറങ്ങി വരുന്നതാണ്. അങ്ങ് അവിടുന്ന് വെള്ളം ചാടും, നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ കാണാൻ പറ്റും. ആ മലയുടെ ഹൈറ്റ് കണ്ടോ, പാറക്കെട്ടുകളാണ് മൊത്തം. ഇപ്പം നമ്മൾ അടുത്ത സ്ഥലം ലക്ഷ്യമാക്കി ഈ ഒരു ബാൻഫ് നാഷണൽ പാർക്കിലൂടെ യാത്ര തുടരുകയാണ്. ഇപ്പം പൈൻമരക്കാടുകളിലൂടെ ഉള്ള ഒരു യാത്രയാണിത്. ഈ ഒരു സ്ഥലം നാല് സൈഡും മലകളാൽ ചുറ്റപ്പെട്ട സ്ഥലമാണ്, ചുറ്റും മലകളാണ്. അപ്പോൾ അവിടെ ആ മലയുടെ മേലിൽ നിന്ന് ഒരു അരുവി ഒഴുകി വരുന്ന നമുക്ക് കാണാം. അതിന് മഞ്ഞുരുകി വരുന്ന വെള്ളമായിരിക്കും. ഇതുണ്ടോ, നാല് ചുറ്റിനും മല. ഈ ഒരു റോഡിൻ്റെ കിടപ്പ് ഉണ്ടോ, അവിടെ നിന്ന് ഇങ്ങനെ വളഞ്ഞു കിടക്കുകയാണ്. ഇതിലെ ഇങ്ങനെ വന്ന് ആണ് ഈ റോഡ് പോകുന്നത്. മലയുടെ താഴ്വാരത്തൂടെ ഇങ്ങനെ വളഞ്ഞു കിടക്കുകയാണ് ഈ റോഡ്. അവിടെയെല്ലാം നമുക്ക് മഞ്ഞ് കാണാം. അതുകൊണ്ട് ഈ അരുവി കാണോ, ആ മേലൊക്കെ മഞ്ഞുണ്ട്, അപ്പോൾ അത് ഉരുകി വരുന്ന വെള്ളമായിരിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് ദൂരെയായിട്ട് ഒരു അരുവി കാണാം. അവിടെ ആൾക്കാരൊക്കെ കാറ് പാസ് ചെയ്തിട്ട് പാർക്ക് ചെയ്തിട്ട് അവിടെയൊക്കെ പോയി അങ്ങോട്ടൊക്കെ നടന്നു പോകുന്നുണ്ട്. മലയിടുക്കിലൂടെ ഇങ്ങനെ പതഞ്ഞൊഴുകി വരുന്ന വെള്ളമാണ്. മലയുടെ മേലിലൊക്കെ മഞ്ഞ് നമുക്ക് കാണാൻ പറ്റും. ഇതൊരു വനപ്രദേശമാണ്, ഇവിടെ കരടിയൊക്കെ ഉള്ള സ്ഥലമാണ്. അതാണ് അരുവി, നമുക്ക് ദൂരെ കാണാം. കണ്ടോ, അതാണ് അരുവിയുടെ കാഴ്ച. അവിടെയാണ് നമ്മൾ മുമ്പിൽ കാണുന്ന ചെറിയൊരു വേറെ ഒരു അരുവിയുള്ളത്. പാറക്കെട്ടിനൊക്കെ എൻ്റെ ഹൈറ്റാന്ന് നോക്കി. മഞ്ഞുകാലമാകുമ്പോഴത്തേക്ക് ഈ ഒരു റോഡിൽ ചില സമയത്ത് അവർ റോഡ് ക്ലോസ് ചെയ്യും. മഞ്ഞുമല മേളിൽ നിന്ന് ഇങ്ങനെ ഇടിഞ്ഞ് റോഡിലേക്ക് വീണ അപകടങ്ങളുണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് സേഫ്റ്റി പർപ്പസിനായിട്ട് അവർ റോഡ് ക്ലോസ് ചെയ്യും. അതുകൊണ്ട് ആ മലയെന്ന് മഞ്ഞുരുകി വീണ് താഴേക്ക് ഒഴുകി വരുന്ന വെള്ളമാണ് ഇത്. താഴേക്ക് ഒഴുകുന്നുണ്ടോ. അതുകൊണ്ട് ഈ മലയടിവാരത്തു നിന്ന് ഇതുണ്ടോ, അവിടെ മഞ്ഞുരുകി അതിൻ്റെ മേലിൽ നിൽക്കുന്ന നമുക്ക് കാണാൻ പറ്റും. കേട്ടോ, അവിടുന്ന് ഈ മലയിൽ നിന്നുള്ള മഞ്ഞ് ഉരുകി വലിയൊരു നീർച്ചാലായിട്ട് ഒഴുകുകയാണ്. ഈ വെള്ളത്തിൻ്റെ കളർ തന്നെ കണ്ടോ, ആ ഒരു മഞ്ഞിൻ്റെ ഒരു കളറാണ്. വെള്ളം നമുക്കൊന്ന് തൊട്ട് നോക്കാം, ഭയങ്കര തണുപ്പായിരിക്കും. ആ ഒരു ഭാഗത്തു നിന്നാണ് വെള്ളം ഒഴുകി വരുന്നത്. ഈ അരുവി കണ്ടോ, മലയിൽ നിന്ന് ഒഴുകി ഇറങ്ങി വരുന്നതാണ്. നമ്മളിപ്പോൾ അരുവിയുടെ തൊട്ടടുത്താണ് നിൽക്കുന്നത്. കേട്ടോ, അരുവി തുടങ്ങുന്നതിൻ്റെ തൊട്ടടുത്ത്. ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ. വെള്ളത്തിന് നല്ല തണുപ്പാണ്. കേട്ടോ, അതിമനോഹരമായിട്ടുള്ള കാഴ്ച. കേട്ടോ,
ധാരാളം ആൾക്കാർ ഇവിടെ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. കുറേ ആൾക്കാരൊക്കെ ഇവിടെ ഒക്കെ നിൽപ്പുണ്ട്. അത്യാവശ്യം നല്ല വെള്ളമൊഴുക്കുണ്ട്, രണ്ട് സൈഡിലും വനമാണ്, മലകൾ, വെള്ളമൊഴുക്ക് അടിപൊളിയാണ്. നമ്മൾ അരുവിയുടെ കുറച്ചുകൂടെ ക്ലോസ് ആയിട്ട് പോകാൻ പറ്റുമെന്നാണ് നോക്കുന്നത്. കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. നമ്മളിത് അവിടം വരെ ചെന്ന് കഴിഞ്ഞാൽ ഈ അരുവി തുടങ്ങുന്നതിൻ്റെ അടുത്ത് വരെ എത്താൻ പറ്റും. ഇതാണ് ഈ മലയുടെ ഒരു കാഴ്ച കേട്ടോ. ഇന്നൊക്കെ ആൾക്കാർ ഇതിലെ മേളിലോട്ടൊക്കെ കയറുന്നുണ്ട്. അപ്പം നമുക്ക് സേഫായിട്ട് ഇവിടം വരെ എത്താൻ പറ്റുള്ളൂ. ഞാൻ കല്ലിൻ്റെ മേളി വഴിയൊക്കെ കയറിയാലേ നമുക്ക് അതിൻ്റെ മേളിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ ഇവിടെ നിന്നുള്ള കാഴ്ചകൾ കാണാം കേട്ടോ. ഇതാണ് ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ ഉള്ള ആ മലയുടെ ഒരു വ്യൂ ഒക്കെ കണ്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാശ്മീരിൻ്റെ വീഡിയോസിലൊക്കെ കാണുന്ന പോലെ ഉള്ളൊരു വ്യൂ ആണ്. മഞ്ഞുരുകി ഒഴുകുന്ന വെള്ളവും അതുപോലെ മഞ്ഞ് വീണ് കിടക്കുന്ന മലകളൊക്കെ ഉള്ള ശരിക്കും ഒരു കാനഡയുടെ കാശ്മീർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്. ബാൻഫ് നാഷണൽ പാർക്കിലൂടെ നമ്മൾ യാത്ര മഞ്ഞ് മൂടിയ മലകൾക്കിടയിലൂടെ തുടരുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി. നമ്മൾ വീണ്ടും കാഴ്ചകളുമായി ഇനിയും കാണാം.